ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചിക്കൻ സോസേജ് കൊണ്ട് ഒരു റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണാം. ചിക്കൻ സോസേജ് 300 ഗ്രാം കഴുകി വൃത്തിയാക്കിയത്, കട്ട് ചെയ്ത് വെച്ച 2 സവാള, ഒരു വലിയ തക്കാളി, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില. ഇനി പൊടികൾ: മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ. ഇനി ഈ സോസേജ് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ സോസേജിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഈ സോസേജ് ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. ബ്രൗൺ നിറമായി വരുമ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ എണ്ണയിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുക. ഇത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് സവാള ചേർക്കാം. സവാള ചേർത്ത് നന്നായി വഴറ്റുക. സോഫ്റ്റായി വരുമ്പോൾ കൂടെ പച്ചമുളകും കൂടി ചേർക്കാം. അതിനുശേഷം പൊടികൾ ഓരോന്നായി ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വറുക്കുക. അതിനുശേഷം തക്കാളി ചേർത്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കണം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് അടച്ചു വെച്ച് വേവിക്കണം. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. വെന്ത് അതിലെ വെള്ളം മുഴുവൻ വറ്റി വരുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ സോസേജ് ചേർക്കണം. സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ഉപ്പ് കൂടി ചേർക്കണം. എല്ലാം തമ്മിൽ യോജിപ്പിച്ച് 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്ത് കറിവേപ്പില ചേർക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഡ്രൈ ആയി വേണമെങ്കിൽ കുറച്ചുകൂടി ഡ്രൈ ആക്കി എടുക്കാം. ഗ്രേവി ആയിട്ടാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് ഗ്രേവി ആക്കിയും ഈ കറി ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കും ഏറെ ഇഷ്ടമുള്ള ചിക്കൻ സോസേജ് ഒരിക്കലെങ്കിലും നിങ്ങളും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.